ഹായ് ഫ്രണ്ട്സ്, ബാത്റൂമിലെ ടാപ്പിലെ വെള്ളം തീരെ പ്രഷറില്ല, ഇതേപോലെ കമ്മിയായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ ടാപ്പിൻ്റെ മുകളിലൊരു അടപ്പുണ്ടാവും, അത് ഊരിയെടുക്കുക. അത് ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രൂ തിരിച്ചെടുക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലത് മറ്റേ എല്ലങ്കി ടൈപ്പ് ഇതാണെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിൽ ഹോൾ ഉണ്ടാവും, ആ ഹോൾ വെച്ചിട്ട് എല്ലങ്കി വെച്ചിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന സ്പിൻഡിൽ നമ്മൾ ഊരെടുക്കണം. ഈ സ്പിൻഡലിൻ്റെ ഉള്ളിൽ ചെറിയ ഹോളുണ്ടാവും, ആ ഹോൾ കൂടി എന്തായാലും എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ അടഞ്ഞിട്ടുണ്ടാവും, എല്ലാ ടാപ്പിലും വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ അടഞ്ഞുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ വെള്ളം വരുന്നത്. എന്തോ ഒരു പൂപ്പിലും ഈ ടാങ്കിൽ നിന്ന് വരുന്ന എന്തൊക്കെ സംഭവങ്ങളാണ്, പായലൊക്കെയാണ്. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്തു, തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. പിന്നെ ചില സ്പിൻഡിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ സ്പിൻഡിലൊന്ന് മാറ്റി കൊടുക്കേണ്ടി വരും കേട്ടോ. തിരിച്ചപ്പോൾ അതേപോലെ തന്നെ സ്ക്രൂ ചെയ്തിട്ട് അടച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ടാപ്പ് തുറന്നിട്ടുണ്ട്, നല്ല രീതിക്ക് പ്രഷറിൽ വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ പഴയതിനേക്കാളും നല്ല രീതിയിൽ പ്രഷർ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.